നമുക്ക് ഒരു ഫോൺ ഉണ്ടാക്കുന്നത് പഠിക്കാം. ഫോൺ ഉണ്ടാക്കണം പഠിക്കണ്ടേ? ഫോൺ ഉണ്ടാക്കാൻ എന്താ വേണ്ടത്? ഇതുപോലെ കട്ടിയുള്ള പേപ്പർ വേണം. ഇത് നമുക്ക് എല്ലാവരും നോക്കിയിരുന്നേ എങ്ങനെയാ ഫോൺ ഉണ്ടാക്കണമെന്ന് നോക്കിയേ. ഇവിടെ നോക്കിയേ, ഹൈദറും കൊടുത്തിരുന്നേ. ഇത് നോക്കിയേ, നമ്മള് ഇങ്ങനെ മുറിക്കണം. 2 പേപ്പർ എടുക്കണം. 2 പേപ്പർ കൊണ്ടാണ് ഫോൺ ഉണ്ടാക്കുന്നത്. എല്ലാവരും ഇവിടെ ശ്രദ്ധിച്ച് നോക്കിയിരുന്നോട്ടോ. ഞാൻ നിങ്ങളെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കൂട്ടോ. എല്ലാവരും നോക്കിയിരുന്നേ. എല്ലാവരും നോക്കിയിരിക്കട്ടോ. വീട്ടിൽ ചെന്ന് നിങ്ങൾ നാളെ വരുമ്പോ എല്ലാരും ഫോൺ ഉണ്ടാക്കിക്കൊണ്ട് വരണം കേട്ടോ. എന്നിട്ട് നമ്മള് ഇതാ ഇങ്ങനെ ഈ പേപ്പർ 2 പേപ്പർ എടുക്കണം. 2 പേപ്പർ നമ്മൾ മുറിച്ചു. വേദിക ഇവിടെ നോക്ക് വേദിക ഇങ്ങോട്ട് നോക്ക്. ഫോൺ ഉണ്ടാക്കണത് ഇതുപോലെ ഇത് നമ്മള് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് നമ്മൾ എന്താ ചെയ്യണ്ടേ? സ്റ്റാപ്ലർ അടിക്കണം. എന്താ അടിക്കണ്ടേ? സ്റ്റാപ്ലർ അടിക്കണം. ഇതുപോലെ ഇതും ചേർത്ത് വെച്ച് സ്റ്റാപ്ലർ അടിക്കണം. ആരാ വർത്താനം പറയണേ? മിണ്ടാതിരിക്കേ. നിങ്ങൾ വർത്താനം പറഞ്ഞാൽ നിങ്ങൾക്ക് ഫോൺ ഉണ്ടാക്കണോ? കാണണോ? എന്നാ വർത്താനം പറയാതെ നോക്കിയിരിക്കേ. ഇതാ ഇതുപോലെ നമ്മള് എന്ത് ചെയ്യണം? സ്റ്റാപ്ലർ അടിച്ച് ഫോൺ ഉണ്ടാക്കണം. അപ്പൊ നിങ്ങൾ നോക്കിയിരുന്നാലല്ലേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? എല്ലാവരും നോക്കിയിരുന്നോട്ടോ. നമുക്ക് പേപ്പറും കൊണ്ട് ഫോൺ ഉണ്ടാക്കണമെങ്കിൽ നോക്കിയിരുന്നാലേ കാണാൻ പറ്റുള്ളൂ. വീട്ടിൽ തന്നെ എല്ലാവരും പറയണം ടീച്ചർ പേപ്പറും കൊണ്ട് ഫോൺ ഉണ്ടാക്കി തന്നു. ഇതും അതുപോലെ സ്റ്റാപ്ലർ അടിച്ച്